ജിയോൺ വിൽസിൻ്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വിൻ്റർ ക്യാമ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ഈ വർഷത്തെ ഫസ്റ്റ് ക്യാമ്പിംഗ് ആണ്. നമ്മളിപ്പം ഡെസേർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡെസേർട്ടിൽ പോകുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങളുടെ വിൻ്റർ ക്യാമ്പിംഗ് താണ്ട് ഇങ്ങനെ പുരോഗമിക്കുന്നു. എല്ലാവരും താണ്ടിയിരിക്കുന്നു. പിള്ളേരെല്ലാവരും താഴെ ഇരിക്കുന്നു. ഇവിടെ ഓംലേറ്റ് റെഡിയാവുന്നു. ദോശയ്ക്ക് വേണ്ടി അടുപ്പ് കത്തിച്ചു. നമ്മുടെ പരിപാടി താണ്ട് തുടങ്ങി. അച്ചൂട്ടിയുടെ വെടി കിടന്ന് സ്റ്റാറൊക്കെ കണ്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അച്ചൂട്ടി വെടി അടിച്ചോ തുടങ്ങിയോ? എന്ത് ഓംലെറ്റ് അങ്ങനെ മറിഞ്ഞു നല്ല അപ്പോൾ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാത്രി 12 മണി കഴിഞ്ഞു. 12:30 ഏകദേശം 12:30 കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ ബൈ, ഗുഡ് നൈറ്റ്.